ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നേന്ത്രപ്പഴം വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ചായ തിളക്കുന്ന നേരം കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മളിതിൽ മൈദയൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 2 വലിയ നേന്ത്രപ്പഴമാണ് കട്ട് ചെയ്തിട്ട് ഇട്ടുകൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നേന്ത്രപ്പഴം ആഡ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ 2 നേന്ത്രപ്പഴം ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ആ ഒരു നെയ്യിൽ നല്ലോണം ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കുക. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്തിട്ട് കൊടുക്കുക. നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഇതിലേക്ക് തേങ്ങ ചിരവിയതാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ 1 കപ്പ് തേങ്ങ ചിരവിയത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ഏലക്കായ പൊടിച്ചതാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഏലക്കായയും പഞ്ചസാരയും കൂടെ മിക്സ് ആക്കിയിട്ട് പൊടിച്ചെടുക്കലാണ്. അതൊരു 1/4 ടീസ്പൂണോളം ആഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇതിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റായ റവയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ മൈദയോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. എണ്ണ ഒട്ടും കുടിക്കാത്ത ഒരു സ്നാക്ക് കൂടെയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 കപ്പ് റവ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. വറുത്ത റവയാണ്, നിങ്ങൾക്ക് നോർമൽ റവ വേണമെങ്കിലും ആഡ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ നമ്മൾ ഇതിലിട്ടിട്ട് നല്ലോണം ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് ഈ ഒരു പാനിൽ നിന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുക. ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളിത് ബോൾസ് ആക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ ഇനി ഓരോന്നായിട്ട് ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നല്ലോണം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ബോൾസ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഹാർഡായിരിക്കും. അപ്പോൾ ഇത് ആദ്യം തന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കുറച്ച് സ്പീഡിൽ തന്നെ ബോൾസ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ലാസ്റ്റ് ആകുമ്പോഴേക്ക് ആ ഒരു ഡോ ഉണ്ടല്ലോ അതിങ്ങനെ ഡ്രൈ ആയിട്ട് പോവും. അപ്പോൾ നെക്സ്റ്റ് ഫ്രൈ ചെയ്തിട്ട് എടുക്കലാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കോക്കനട്ട് ഓയിൽ വേണമെങ്കിലും ആഡ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ഈ ബോൾസ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ ഒരു സ്നാക്കിന് ഒന്നുകൂടെ ഹെൽത്തി ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത്രയും എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാതെ ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുത്താലും പറ്റും. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്തിട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ വീട്ടിലുള്ള ചേരുവകൾ യൂസ് ചെയ്തിട്ട് തന്നെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.